അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുൻഗാമികളിലൊരാൾ വിചാരണ ചെയ്യപ്പെട്ടു. ഒരു നന്മയും അയാളിൽ കാണപ്പെടുകയുണ്ടായില്ല. പക്ഷേ ധനികനായിരുന്നപ്പോൾ അദ്ദേഹം ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും ഞെരുക്കമുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുവാൻ തൻ്റെ ഭൃത്യരോട് കൽപ്പിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു പറഞ്ഞു, നഹ്നു അഹഖു ബിദാലിക മിൻക തജാവസു അൻഹു. വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുവാൻ അവനേക്കാൾ കൂടുതൽ ഞാനാണ് അർഹൻ. അതുകൊണ്ട് മലക്കുകളെ, നിങ്ങൾ അവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ. സാമ്പത്തികമായി പ്രാപ്തിയുണ്ടായിരിക്കെ തന്നെ അള്ളാഹുവിൻ്റെ സാധുക്കളായ അടിമകളെ ചേർത്തു നിർത്തിയും ആവതുള്ള സമയത്ത് വിട്ടുവീഴ്ച ചെയ്തും കരുണ കാണിച്ചും നാം ഏറ്റവും ദുർബലരാവുന്ന വിചാരണ ദിനത്തിൽ റബ്ബിൻ്റെ സ്നേഹത്തിന് അർഹരാവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകും.